ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കോൺസണന്റ് സൗണ്ട്സ് എങ്ങനെയാണ് യോജിപ്പിച്ച് വായിക്കേണ്ടതെന്ന് പഠിക്കാം. നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മൾ ഫോണിക്സ് എന്താണ് അല്ലെങ്കിൽ ഫോണറ്റിക്സ് എന്താണെന്ന് പഠിച്ചിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം ഷോർട്ട് സൗണ്ട്സ് പഠിച്ചിരുന്നു. രണ്ട് അക്ഷരവും മൂന്ന് അക്ഷരങ്ങളും എല്ലാം കൂട്ടി യോജിപ്പിച്ച് വായിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പഠിച്ചിരുന്നു. ഇന്ന് നമുക്ക് കോൺസണൻസ് ആയിട്ടുള്ള അക്ഷരങ്ങൾ എങ്ങനെയാണ് യോജിപ്പിച്ച് വായിക്കേണ്ടതെന്ന് പഠിക്കാം. ഹായ് ഗൈസ്, ഇംഗ്ലീഷ് എവറിഡേയിലേക്ക് വീണ്ടും സ്വാഗതം. എൻ്റെ പേര് വിദ്യ. നമ്മൾ ഈ ചാനലിൽ ഇംഗ്ലീഷ് എങ്ങനെ നന്നായിട്ട് സംസാരിക്കാമെന്നും പിന്നെ IELTSനും PT എക്സാംസിലൊക്കെ എങ്ങനെ നല്ലൊരു സ്കോർ മേടിക്കാമെന്നൊക്കെയാണ് പഠിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺസണൻസ് ആയിട്ടുള്ള അക്ഷരങ്ങൾ എങ്ങനെ യോജിപ്പിച്ച് വായിക്കാമെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കോൺസണൻസും വവൽസും ഓർമ്മയുണ്ടോ? ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മളിത് പഠിച്ചിരുന്നു. ഞാൻ ഓർമ്മയില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ കോൺസണൻസും വവൽസും എന്താണെന്ന് പറയാം. അപ്പോൾ ഇംഗ്ലീഷിൽ ഉള്ള 26 അക്ഷരങ്ങളിൽ 5 അക്ഷരങ്ങളാണ് വവൽസ്, AEIOU. ബാക്കിയുള്ള 21 അക്ഷരങ്ങൾ കോൺസണൻസ് ആണ്. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഈ കോൺസണന്റ് സൗണ്ട്സ് എങ്ങനെ യോജിപ്പിച്ച് വായിക്കാമെന്നാണ്. കോൺസണൻസിന്റെ ശബ്ദങ്ങൾ, പേരുകളല്ല, ശബ്ദങ്ങൾ എങ്ങനെ യോജിപ്പിച്ച് വായിക്കാമെന്നാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ പഠിച്ചിരുന്നു അക്ഷരങ്ങളുടെ പേരും ശബ്ദങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഫോണിക്സ് പഠിക്കുന്നത്. അത് വീണ്ടും പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോസൊക്കെ ലിങ്ക് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് കോൺസണന്റ് ശബ്ദങ്ങൾ, കോൺസണന്റ് സൗണ്ട്സ് എങ്ങനെ യോജിപ്പിച്ച് വായിക്കാമെന്ന് നോക്കാം. 2 or 3 അക്ഷരങ്ങൾ ഒരുമിച്ച് വായിക്കുമ്പോഴാണ് ഈ ബ്ലെൻഡഡ് സൗണ്ട്സ് അല്ലെങ്കിൽ യോജിപ്പിച്ച ശബ്ദങ്ങൾ ഉണ്ടാകുന്നത്. ശരിക്കും ആ ശബ്ദങ്ങൾക്ക് വ്യത്യാസമൊന്നും വരില്ല, പക്ഷെ നമ്മൾ ആ ശബ്ദങ്ങൾ പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ കൂട്ടക്ഷരങ്ങളൊക്കെ എഴുതില്ലേ, അതുപോലെ. പിന്നെ സാധാരണ വാക്കുകളുടെ ഏറ്റവും ആദ്യമോ അല്ലെങ്കിൽ ഏറ്റവും അവസാനമോ ആയിരിക്കും ഈ ബ്ലെൻഡഡ് സൗണ്ട്സ് വരുന്നത്. ഞാൻ പറഞ്ഞതിന് ശേഷം പറയുക. ട്ര, ആ, trap, fr, o, g, frog, fl, a, t, flat, cl, a, p, clap, spl, e, t, split, pl, a, g, plug, sn, a, p, snap, t, e, n, twin, a, nt, ant, l, ist, list, s, e, nt, scent, l, o, st, lost. അപ്പോൾ എല്ലാവർക്കും ബ്ലെൻഡഡ് കോൺസണന്റ് സൗണ്ട്സ് എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ വീണ്ടും വീണ്ടും കാണാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാൻ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ആർക്കെങ്കിലും ഇംഗ്ലീഷ് നന്നായി പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.